ഒരു പ്രവാസിയുടെ ദുഃഖം. ഞാനൊരു പ്രവാസി, നാടും വീടും വിട്ടകന്ന് മറുനാടിന്റെ സംസ്കാര ശിഖരങ്ങളിൽ കൂടുകൂട്ടുവാൻ കുടിയേറിയവൾ പ്രവാസി. മയിലില്ല, കുയിലില്ല, മഞ്ചാടി കുരുവില്ല. മയിലില്ല, കുയിലില്ല, മഞ്ചാടി കുരുവില്ല, തെങ്ങില്ല. ഇനി നീ പേന തലചൊറിയാനെങ്കിലും എടുത്താ കൊല്ലും ഞാൻ തന്നെ. കവിത ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. തെങ്ങില്ല, മാങ്ങില്ല, കോപ്പില്ല. ഇത് പ്രവാസിയുടെ നൊമ്പരമാണ് കേട്ടോ. എടി, നീ നാട്ടിലാണെന്ന് വെച്ചപ്പോ നിനക്ക് കാനഡയിലേക്ക് വരാഞ്ഞിട്ട് എന്ത് വിഷമമായിരുന്നു. എന്നിട്ട് ഇപ്പൊ നീ കാനഡയിൽ വന്ന് 5-8 വർഷം താമസിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് നാട്ടില തേങ്ങയും മാങ്ങയും കോപ്പും വേണം. എടി, 10-35 വയസ്സായ നിനക്ക് എന്തിനാടി മഞ്ചാടിക്കുരു? ചേട്ടാ, ഇത് എല്ലാ പ്രവാസികൾക്കും ഉള്ള ഒരു നൊസ്റ്റാൾജിയാണ്. പ്രവാസിയും കോപ്പൊക്കെ നിർത്തി. ആത്യന്തികമായിട്ടേ മോളെ, ആത്യന്തികമായിട്ട് നമ്മളെല്ലാരും മനുഷ്യരാണ്. നാട്ടിലായാലും ഇവിടെയായാലും എവിടെയായാലും ഒന്നേ എനിക്ക് മോളോട് പറയാം, നമ്മൾ എവിടെ ജീവിക്കുന്നു അവിടെ സന്തോഷം കണ്ടെത്തും. നമ്മൾ എവിടെ ആയിരിക്കുന്നു അതിലേക്കങ്ങോട്ട് ലയിച്ച് ചേരും മോളെ, ലയിച്ച് ചേരും. അല്ലാതെ ഇവിടെ നിൽക്കുമ്പോ അവിടെ നിൽക്കുമ്പോ ഇവിടെ പാടില്ല. അവിടെ ലയിച്ച് ചേരും ഇവിടുത്തെ രീതിയിൽ. ശരിയായിട്ടാ പറഞ്ഞു ചേട്ടാ, എനിക്കാ തെറ്റ് പറ്റിയത്. ചേട്ടാ, ക്ലാസ് ചാടിക്കട്ടെ? എടുക്ക്, പോയൊരു കടുപ്പത്തിലാണ്. അയ്യോ ചേട്ടാ, ചേട്ടാ ചായപ്പൊടി തീർന്നില്ല ചേട്ടാ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചായപ്പൊടി ഇത്ര വട്ടം കടന്ന് തീർത്താ? സാരമില്ല ചേട്ടാ, ചേട്ടൻ ഇവിടത്തെ ചായപ്പൊടിയുമായിട്ട് ലയിച്ചാണ് ചേർന്നു കേട്ടോ. ചേട്ടാ, എല്ലാവർക്കും ഡയലോഗ് അടിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരുടെ മനസ്സിലും എല്ലാ പ്രവാസികളുടെ മനസ്സിലും ആദ്യവും അവസാനവും അവന്റെ നാടാണ്. അത് അവന്റെ മഹത്വമല്ല, അവന്റെ നാടിന്റെ മഹത്വമാണത്.